ദൈവത്തെ വാഴ്ത്തിയിടവൻ. പ്രൈസ് ദ ലോർഡ്. പ്രിയമുള്ളവരെ, എൻ്റെ പേര് പാസ്റ്റർ ജോളി ലാസ്. ഞാൻ യു കെയിൽ കർത്താവിൻ്റെ ശുശ്രൂഷയിലായിരിക്കുന്നു. പ്രൈസ് ദ ലോർഡ്. യേശു നല്ലവൻ, ഒന്നിനും ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. യേശു നല്ലവൻ, അവൻ വല്ലവൻ, അവൻ ദയയോ എന്നുമുള്ളത്. യേശു നല്ലവൻ, അവൻ വല്ലവൻ, അവൻ ദയയോ ഒന്നുമുള്ളത്. പേരു വെള്ളത്തിൽ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവൻ്റെ നാമം. പേരു വെള്ളത്തിൽ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവൻ്റെ നാമം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും ശാസ്ത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിനെ. മഹത്വവും ജ്ഞാനവും ശാസ്ത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിനെ. ജ്ഞാനഗോവയ്ക്ക കാത്തു കാത്തല്ലോ അവനെൻ കിളി ചാഞ്ഞു കേട്ടല്ലോ. ജ്ഞാനഗോവയ്ക്ക കാത്തു കാത്തല്ലോ അവനെൻ കിളി ചാഞ്ഞു കേട്ടല്ലോ. നശകരമാ കുഴിയിൽ നിന്നും തികഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും ശാസ്ത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിനെ. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിലെ എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസവും കൂടെ കർത്താവ് നമുക്ക് തന്നതിനെ ഓർത്ത് യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിനൊക്കെ നന്ദി പറയുക. നന്ദിയും സ്തോത്രവും കൃപയും സമർപ്പിക്കുക. കാരണം ഈ ദൈവം സർവശക്തനായ ദൈവമാണ്. പ്രൈസ് ദ ലോർഡ്. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഫസ്റ്റ് പീറ്റർ ചാപ്റ്റർ 2:9, ഇതിൽ 1 പത്രോസ് 2:9, അതിൽ 9 വാക്യം പറയുവാണേ: നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെയൊക്കെ പ്രഘോഷിപ്പിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വംശവും വിശുദ്ധ ജനവും സ്വന്തം ജനവുമാകുന്നു. രാജകീയ പുരോഹിത വർഗവും, പ്രൈസ് ദ ലോർഡ്, വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. പ്രൈസ് ദ ലോർഡ്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ പ്രഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വംശവർഗവും വിശുദ്ധജനവുമാകുന്നു. ദൈവത്തിൻ്റെ സ്വന്തം ജനം, തിരഞ്ഞെടുക്കപ്പെട്ട ജനം, പുതിയ നിയമത്തിലെ ഇസ്രായേൽ ജനം, അതാണ് ഈ പാസ്റ്റർ ജോളി. പ്രൈസ് ദ ലോർഡ്. അതാണ് എല്ലാവരും. എല്ലാവരും വാച്ച് ചെയ്യുന്ന കർത്താവിനെ, സ്തുതിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനായിട്ടുള്ളത്, നമ്മൾ ദൈവത്തിൻ്റെ വിശുദ്ധ ജനവുമാണ്, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാജകീയ പുരോഹിത വംശമാണ്. പ്രൈസ് ദ ലോർഡ്. മുമ്പേ ജനമല്ലാത്തവർ ഇപ്പോൾ കർത്താവിൻ്റെ എല്ലാ കൃപയും കരുണയും സ്വീകരിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുത്ത് പ്രാർത്ഥനാക്കിയ, തിരഞ്ഞെടുത്ത് എല്ലാ കഴിവുകളും തന്ന ആ ദൈവമാണ് ഇന്ന് നമ്മുടെ ദൈവം. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒന്നുമില്ല എന്നും നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് നമ്മൾ ചിന്തിക്കണം. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന്, അതാണ് എല്ലാം തന്നാണ് കർത്താവ് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതിൽ 23-ാം സങ്കീർത്തനം പറയുവാണേ. Psalms 23. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. 23-ാം സങ്കീർത്തനം ഒന്ന് വായിക്കാനായിട്ട് ആഗ്രഹിക്കും. 23-ാം സങ്കീർത്തനം ഇതിൽ പറയുവാണേ. 23-ാം സങ്കീർത്തനം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നന്മയും കരുണയും, 6-ാം വാക്യം, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. അത് അതിൻ്റെ പുറകെ നമ്മൾ പോകേണ്ട കാര്യമില്ല.
സാമ്പത്തിക ബ്രേക്ക്ത്രൂ ബ്രേക്ക്ത്രൂവിൻ്റെ കാര്യത്തിൽ എല്ലാവരും ഫൈനാൻഷ്യൽ ബ്രേക്ക്ത്രൂ ചോദിക്കുകയാണ്. അപ്പം നമ്മൾ അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല, നമ്മൾ അതെല്ലാം നമ്മുടെ പുറകെ വരും. നമ്മൾ കർത്താവിൻ്റെ വചനം എടുത്ത് കൈപ്പിടിച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാനൊക്കെ കർത്താവിൽ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്ഭുതത്തിലാണ് കർത്താവ് എന്നെ വഴി നടത്തുന്നത്. കർത്താവിൻ്റെ വചനം കയ്യിലെടുത്ത് പണ്ടേ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട വ്യക്തിയാണ് ഞാൻ. പണ്ടേ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട വ്യക്തി, 2013 ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയ വ്യക്തിയാണ്. അതിൽ നിന്ന് കർത്താവിനെ അറിയുന്നു. ഈ കർത്താവാണ് ജീവിക്കുന്ന ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദൈവം. ക്രൈസ്തല ഈ ദൈവത്തെ ആശ്രയിക്കുന്ന ആരും ലജ്ജിക്കത്തില്ല. അപ്പം എൻ്റെ ടെസ്റ്റിമണിയൊക്കെ പറയുവാണെങ്കിൽ തന്നെ ഒത്തിരി ആൾക്കാർ മാനസാന്തരത്തിൽ ഇവരുന്ന ആളെ ഞാൻ പറയും, അതിൻ്റെ സമയമാവും എന്നതിനെ കുറിച്ച് ടെസ്റ്റിമണി പറയും. ദൈവം നടത്തിയ വിധങ്ങളെ ഓർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് നമ്മളിപ്പം കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ ആ കൃപയിൽ ജീവിക്കുന്ന ആൾക്കാർ ഇത്രമാത്രം സന്തോഷിക്കുന്ന ഒരു ലൈഫ് അറിയില്ല. ഞാനൊക്കെ സ്വീറ്റ് കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചപ്പം കുറേ പേര് പറഞ്ഞ പ്രാന്താന്ന് പറഞ്ഞു. ഞാൻ അറിയാതെ തന്നെ പേപ്പറുകളിലൊക്കെ ഫ്ലാഷ് ഔട്ടായി. അവർ ഞാൻ പറയാത്ത കാര്യങ്ങൾ തന്നെ കുറേ എഴുതിയിരിക്കുന്നത് ഞാൻ പറഞ്ഞാൽ മാറ്റാൻ പറഞ്ഞത് എന്ന് വെച്ചാൽ ചെയ്ത് നല്ല കാര്യം എല്ലാവരും അറിയട്ടെ. പക്ഷേ എങ്കിൽ തന്നെയും കർത്താവിൻ്റെ നമ്മളറിയാതെ തന്നെ കർത്താവ് നമ്മുടെ പേരുകൾ വലുതാക്കും. ഇപ്പം ഞാൻ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിള്, ഞാൻ ഈ റിവ്യൂൽ മീറ്റിംഗ് തുടങ്ങി കർത്താവിൻ്റെ കൃപയാൽ ഇപ്പം 438 ദിവസമായി കണ്ടിന്യൂസ് ആയിട്ട് നോൺ സ്റ്റോപ്പ് ആയിട്ട് ഷേക്ക് ദ നേഷൻസ് ഗോസ്പൽ റിവൈവല് നടത്തിക്കൊണ്ടിരിക്കുക UK ഓൺലൈനായിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇത് പെർസിസ്റ്റ് ജോൺ ജോയിൻ ചെയ്ത ആ സമയത്തൊക്കെ അന്ന് നടത്താൻ പറ്റിയില്ല, അതായത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ആ സമയത്ത് വെച്ച് കഴിഞ്ഞാൽ എന്ത് കുഴപ്പമില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സൂം അക്കൗണ്ട് ബ്ലോക്കായി, ഫേസ്ബുക്ക് അക്കൗണ്ട് ഡിസേബിളായി. പിന്നെ ഇതൊന്നുമില്ല, ഞാൻ എങ്ങനെ ചെയ്യുമെന്ന് പിശാച് ചിന്തിക്കും. അപ്പോൾ ഈ പിശാചിനെ നമ്മളെക്കുറിച്ച് അറിയത്തില്ല. പിശാചിൻ്റെ ചിന്ത നമ്മൾ സോഷ്യൽ മീഡിയയിൽ കിട്ടിയില്ല എങ്ങനെ പ്രീച്ച് ചെയ്യുന്നുള്ളതാണ്. കർത്താവ് ഓപ്പൺ ചെയ്ത് തരും. വേറൊരു വഴി എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയ ഒന്നുമില്ല എങ്കിൽ തന്നെയും പബ്ലിക് സ്ട്രീറ്റിൽ ഇറങ്ങിയിട്ട് കർത്താവിനെ പ്രഘോഷിക്കണം. അവിടെ എത്രമാത്രം ആൾക്കാരുണ്ട്, രക്ഷിക്കപ്പെടാത്ത എത്രമാത്രം ആൾക്കാരുണ്ട്, അവർ കർത്താവിനെ വേദന കേൾക്കില്ല. ഇതൊന്നും അന്ധകാരശക്തിക്ക് അറിയത്തില്ല. അവർ ഈ അന്ധകാരശക്തി ചിന്തിക്കുന്നത് നമ്മളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയും ബ്ലോക്ക് ചെയ്യാനാണ്. പക്ഷെ നടക്കില്ല. കർത്താവിൽ ആശ്രയിക്കുന്നവർ, കർത്താവിന് നിങ്ങളെക്കുറിച്ച് പദ്ധതിയുണ്ട്. കർത്താവിൻ്റെ വചനം കയ്യിലെടുത്ത ഒരാളും ഈ ലോകം നിങ്ങൾക്കെതിരെ നിൽക്കും, പക്ഷേ നിങ്ങൾ തളരിയല്ല. ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടാൻ വഴി കർത്താവ് കാണിച്ചിരും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അനുഭവത്തിന്ന് അറിയും എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഏതെങ്കിലും രീതി രക്ഷയുടെ ഒരു വഴി നിന്ന് കർത്താവ് കാണിച്ചിരും. അതാണ് നമ്മുടെ കർത്താവ്. രക്ഷപ്പെടാൻ നോർത്തില്ലാത്ത ഏത് വഴിയാളും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവവചനം കയ്യിലെടുത്തിട്ടുണ്ടോ, നിങ്ങൾ മാനിക്കപ്പെടും. ദേശം നിങ്ങളെ അറിയും. ഇന്നലത്തെ ആ വീഡിയോ തന്നെ, കഴിഞ്ഞ ഞായറാഴ്ച വീഡിയോ തന്നെ ഇപ്പോൾ ഒരു 400,000-500,000 പേര് കണ്ടു കഴിഞ്ഞു. അത് കർത്താവിൻ്റെ വചനം സ്റ്റോപ്പ് ചെയ്യാൻ ഒരു വ്യക്തിക്കും പറ്റത്തില്ല. ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ കുറേ പേര് കർത്താവിനെ സ്ട്രീറ്റിലേക്ക് കർത്താവിൻ്റെ വചനം പ്രസംഗിക്കാനായിട്ട് വരുന്നതിനോർത്ത് കർത്താവിനെ ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് കർത്താവിൻ്റെ വചനം സ്റ്റോപ്പ് ചെയ്യാൻ ആർക്കും പറ്റത്തില്ല. യാക്കോവ് കർത്താവിനെ അറിഞ്ഞുകൊണ്ടാണ് യാക്കോവിൻ്റെ പേര് ഇസ്രായേൽ എന്ന് ചേഞ്ച് ചെയ്ത് കർത്താവ് കൊടുത്തത്. ഇന്ന് ഇസ്രായേലിന് കേൾക്കുമ്പോൾ ലോക രാജ്യങ്ങൾ ഞെട്ടിവിറയ്ക്കും. കാരണം ശക്തനായ ദൈവമാണ് ആ പേര് മാറ്റിക്കൊടുത്തത്. പ്രൈസ് ദ ലോർഡ്. യാക്കോവിൻ്റെ പേര് ഇന്ന് രാജ്യത്തിൻ്റെ പേരായി മാറി. എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ദൈവത്തിൻ്റെ വചനം കയ്യിലെടുത്തിരിക്കുന്ന നിങ്ങളെ കർത്താവ് ദേശത്ത് കൂടി ഓടിക്കും. ദേശത്ത് കൂടെ നിങ്ങൾ ദേശക്കാരെ നിങ്ങൾ ആരാന്നറിയത്തക്ക രീതിയിൽ പടിപടിയായിട്ട് കർത്താവ് ഒരുത്തു നിങ്ങളെ. അതാണ് നമ്മുടെ ദൈവം. പ്രൈസ് ദ ലോർഡ്. അന്ധകാരശക്തി പരമാവധി ശ്രമിക്കും തകർക്കാനായിട്ട്. ചിലപ്പോൾ ഭക്ഷണമൊക്കെ വെച്ചറിയും. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇല്ലാൻ ശ്രമിക്കും. അവരെ കൊണ്ട് അതാ പറ്റുന്നത്. പക്ഷേ അതൊന്നും നടക്കത്തില്ല. കർത്താവിൻ്റെ സംരക്ഷണം, പ്രൊട്ടക്ഷനും എല്ലാം നമ്മുടെ ഒപ്പമുണ്ട്. കർത്താവ് പറയുന്നേ, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും.
പിന്നീട് പറയുവാണേ, എൻ്റെ ശത്രുക്കൾ കാണുകയെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രവും ആ നിറഞ്ഞ് കവിയുന്നു. നമുക്ക് വേണ്ട കാര്യങ്ങൾ അപ്പപ്പോഴും ചെയ്തു തരുന്ന സർവശക്തനായ ദൈവമാണ് നമ്മുടെ ദൈവം. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇല്ലാത്ത അവസ്ഥയെ ഓർത്ത് ഒരു 10-20 മിനിറ്റോടെ നിർത്താനാണ് വിചാരിച്ചാണേ. ഒന്നാമത്തെ 10 മിനിറ്റോടെ നിർത്താനാണ് വിചാരിച്ചത്. നമ്മുടെ ഇല്ലായ്മ അവസ്ഥയെ ഓർത്ത് നമ്മൾ ആരും ബുദ്ധിമുട്ടരുത്. പ്രൈസ് ദ ലോർഡ്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അറിയാവുന്ന ദൈവമാണ് നമ്മളെ ലോകത്തിലേക്ക് വിട്ടിരിക്കുന്നത്. നമ്മളെപ്പം രക്ഷിക്കപ്പെടണം എന്നും എപ്പം നമ്മൾ സ്നാനപ്പെടണം എന്നും സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ ഏത് രീതിയിൽ ജീവിക്കേണ്ട ഏത് രീതിയിൽ അനുഗ്രഹമാണ് കർത്താവിന് തരാൻ പോകുന്നത് എല്ലാം ഓൾറെഡി നമ്മുടെ സൃഷ്ടിക്ക് ലോക സൃഷ്ടിക്ക് മുമ്പേ ഓൾറെഡി പ്രീ പ്ലാൻഡാണ്. നമുക്കിതറിയത്തില്ല. ഓൾറെഡി പ്രീ പ്ലാൻഡാണ് നമ്മൾ എവിടെ ജീവിക്കണമെന്നും എവിടെ നടക്കണമെന്നും എത്ര നാൾ ജീവിക്കും എന്നും. പ്രൈസ് ദ ലോർഡ്. നമ്മൾ ഏത് രീതിയിൽ നടക്കും, ഡ്രസ്സ് ധരിച്ച് നടക്കും എന്ന് വേരിയും കർത്താവ് ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. പ്രൈസ് ദ ലോർഡ്. കാലത്തിൻ്റെ ആ പൂർണ്ണതയിലാണ് നമ്മൾ ഓരോന്നോരോന്നും ഇങ്ങനെ ചെയ്യുന്നത്. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, കർത്താവിൻ്റെ വാഗ്ദത്ത വചനം വിശ്വസിക്കുന്ന ഒരാളും നിങ്ങൾ ആ വാഗ്ദത്തം നിങ്ങൾ മുറുകെ പിടിക്കണം. പ്രൈസ് ദ ലോർഡ്. നിങ്ങൾ അതിൽ നിന്ന് പുറകോട്ട് മാറരുത്. കർത്താവ് പറഞ്ഞിരിക്കുന്നത് അന്ധകാരത്തിന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചിരിക്കുന്നത്. നമ്മൾ അത്ഭുതപരമായിട്ടാണ് കർത്താവ് നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. പ്രൈസ് ദ ലോർഡ്. പഴയ നിയമത്തിൽ കർത്താവിനെതിരെ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെയും ഭൂമി പിളർന്ന് അവരെല്ലാം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്ന അവസ്ഥയുണ്ടായിരുന്നു. പ്രൈസ് ദ ലോർഡ്. കർത്താവിൻ്റെ ഗ്ലോറി എന്ന് കഴിഞ്ഞാൽ കർത്താവിൻ്റെ കർത്താവിനെതിരെ എന്ന് വെച്ചാൽ ആ ഗ്ലോറിയുടെ അടുത്ത് വരും വരാൻ അവർക്ക് പറ്റിയിട്ടില്ല. ഇസ്രായേൽ മോശയ്ക്ക് വേരിയും കർത്താവിൻ്റെ ആ ഗ്ലോറിയുടെ അടുത്ത് നിൽക്കാൻ വേരിയും പറ്റത്തില്ല. ആ മുഖം വേരും കാണാനായിട്ട് പറ്റിയിട്ടില്ല. എങ്കിലും ആ ഗ്ലോറിയുടെ അല്പം ഒന്ന് ടച്ച് ചെയ്തപ്പം തന്നെ ആ മോശയുടെ മുഖം പ്രകാശിച്ചു. പ്രൈസ് ദ ലോർഡ്. ഇന്ന് കർത്താവ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ മഹത്വമാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്, ഈ ദൈവമാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. നമ്മൾ നടക്കുമ്പോൾ ഈ ഗ്ലോറിയായിട്ട് നടക്കും, നമുക്കറിയത്തില്ല. പക്ഷേ ഇങ്ങനെ അതാ സത്യം, ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. നമ്മളൊക്കെ മോശയെക്കാലും വലിയ ആൾക്കാരാണ്. പഴയ നിയമത്തിലെ മോശയെക്കാലും ജോഷുവേക്കാലും അതേപോലെ തന്നെ അബ്രഹാമത്തെക്കാലും വലിയ ആൾക്കാരാണ്. നമ്മൾ വലിയ പൊസിഷൻ ആയിട്ടിരിക്കും. ഈവൻ സ്നാപയോനേക്കാളും വലിയ ആൾക്കാരാണ് നമ്മൾ. പ്രൈസ് ദ ലോർഡ്. നമ്മളൊക്കെ ദൈവ മക്കളാണ്. അവരൊക്കെ ദൈവത്തിൻ്റെ ദാസന്മാരായിരുന്നു. നമ്മളൊക്കെ ദൈവ മക്കളായിട്ട് വിളിച്ചപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ കർത്താവ് പറയും, നമ്മുടെ അത്ഭുത പ്രകാശത്തേക്ക് നമ്മൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതും തൊടുന്നതും നടക്കുന്നതും മൊത്തം അത്ഭുതമാണ്. അങ്ങനെ ചിന്തിക്കാവുള്ളൂ നമ്മൾ. അല്ലാതെ നമ്മൾ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചിന്തിക്കും, ഓ എൻ്റെ ജീവിതത്തിൽ എനിക്കിപ്പം ജീവിക്കാൻ വരെ നൂർത്തിയില്ല, അപ്പം ഞാൻ എങ്ങനെ അങ്ങനെ നമ്മൾ പറയരുത്. ജീവിക്കാൻ നൂർത്തിയില്ല ശരി തന്നെ, പക്ഷേ കർത്താവ് തരും. അങ്ങനെ പറയണം. നിങ്ങൾ പറയുന്നതിൻ്റെ ഒപ്പം ലാസ്റ്റ് കർത്താവ് തരും എന്ന് നമ്മൾ പറഞ്ഞു വയ്ക്കണം. പ്രൈസ് ദ ലോർഡ്. ലോകത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? പക്ഷേ കർത്താവ് എനിക്ക് തരും. എനിക്ക് റെൻ്റ് കൊടുക്കാനുള്ള പൈസ തരും. എനിക്ക് പുതിയ വീട് കർത്താവ് തരും. എനിക്ക് പുതിയ വണ്ടി കർത്താവ് തരും. ആത്മീയ മേല എന്നെ കർത്താവ് വർദ്ധിപ്പിക്കും. അത് ഇപ്പോൾ എനിക്ക് കണ്ണിങ് കൊണ്ട് കാണുന്നില്ല, പക്ഷേ ആത്മീയ മേല കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളങ്ങനെ പോസിറ്റീവ് വേർഡ്സ് നമ്മളെ വാവുകൊണ്ട് പറയുമ്പോൾ ക്രിയേറ്റീവ് മിറക്കളാണ് നടക്കുന്നത്. പ്രൈസ് ദ ലോർഡ്. അതാണ് മത്തായി വിശേഷം 18:18 ആക്കി പറയുന്നത്, നമുക്ക് ഭൂമിയിൽ കെട്ടുവാനും അത് അഴിക്കുവാനുള്ള അധികാരമുണ്ട്. നാവൻ തുമ്പത്തെ കർത്താവ് നമുക്ക് അധികാരം തന്നിരിക്കുന്നത്. ഈ അധികാരം നമ്മളെടുത്ത് ഉപയോഗിക്കുമ്പോൾ, പ്രൈസ് ദ ലോർഡ്, ഈ അധികാരം ഉപയോഗിക്കുമ്പോൾ ഈ സ്വർഗത്തിലെ മാലാകന്മാരെ നമുക്ക് വേണ്ടി വെയിറ്റിക്കൊണ്ടിരിക്കുക, നമ്മൾ പറയുന്ന ഒരു വാക്ക് പിടിച്ചെടുക്കാനായിട്ട്. ദൂതഗണങ്ങളാണ് നമുക്ക് പോയിട്ട് സംരക്ഷണം കൊടുക്കുന്നത്. നിൻ്റെ വഴികളെ നിങ്ങളെ കാപ്പാൻ നമുക്ക് സങ്കീർത്തനയ്ക്ക് വരാം. ഈ 91 സങ്കീർത്തനം നമ്മൾ വായിക്കണം, നമുക്കറിയാം. പ്രൈസ് ദ ലോർഡ്. സാംസൺ 91. പ്രൈസ് ദ ലോർഡ്. ഞാൻ ഇതിൽ സാംസൺ 91 പറയുന്നത്, നമ്മുടെ വഴികളെ നമ്മളെ കാത്ത് പരിപാലിക്കാൻ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ, തൻ്റെ തൂവിലെ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവൻ്റെ ചിറയും കീഴിൽ നീ ശരണം പ്രാപിക്കും, അവൻ്റെ വിശ്വസം നിനക്ക് കവചവും പരിചയമായിരിക്കും. രാത്രിയിൽ ഭയർത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന പ്രൈസ് ദ ലോർഡ് മഹാമാരിയെ ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. നിൻ്റെ വശത്ത് 1000 പേരും, ഇപ്പോൾ കൊറോണ വൈറസ് വീണ്ടും 10,000 പേരും, പ്രൈസ് ദ ലോർഡ്, 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്ത് വരത്തില്ല. പ്രൈസ് ദ ലോർഡ്. ഇതാണ് ദൈവമക്കൾ. ഇപ്പോൾ വെന്റിലേറ്ററിൽ കിടക്കുന്ന ആൾക്കാർ കാണും എൻ്റെ വചനം കേൾക്കുന്നത്. നിങ്ങൾ പറയണം, വാഗൊണ്ട് പറയണം. പ്രൈസ് ദ ലോർഡ്. ഇന്നലെ എൻ്റെ ബെഡിൽ കിടന്ന ഒരു 10 പേര് എൻ്റെ അപ്പുറം കിടന്ന്, അവരെല്ലാം ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു.
ശ്വസിക്കാൻ നിവൃത്തിയില്ലാതെ ആൾക്കാരൻ്റെ മുമ്പിൽ നിന്ന് മരിച്ചു. പക്ഷെ എങ്കിലും അത് എന്നോട് അടുത്ത് വരത്തില്ല. നമ്മൾ ക്ലെയിം ചെയ്ത് പറയാൻ നമ്മൾ തുടങ്ങുമ്പോൾ ഉണ്ടല്ലോ, ക്രിയേറ്റീവ് മറക്കൾ കർത്താവ് ചെയ്യും, അത്ഭുത പ്രവർത്തികൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. കാരണം ഈ വചനം വായിച്ച് കർത്താവ് സൗഖ്യം തരും. വചനത്താലാണ് കർത്താവ് സൗഖ്യം തരാൻ പറ്റുന്നത്. വചനമില്ലാതെ സൗഖ്യമില്ല. പ്രൈസ് ദ ലോർഡ്. ഇനി യേശു എന്ന് വെച്ചാൽ വചനമാണ്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, ക്രമേണ സമാധാനം മഹത്വം അതിലേക്ക് വന്നു. പ്രൈസ് ദ ലോർഡ്. അതിലൂടെ നമുക്ക് കിട്ടി. ഈ വചനം മാംസമായിട്ടാണ്. ദ വേർഡ് ബിക്കം ഫ്ലഷ്. പ്രൈസ് ദ ലോർഡ്. ഈ വചനം പറയുമ്പോഴാണ് അത്ഭുതം നടക്കുന്നത്. ഈ വചനം പറയുമ്പോഴാണ് രോഗശാന്തികൾ നടക്കുന്നത്. ഈ വചനം, എഴുതപ്പെട്ട വചനം നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ആർക്കും മെഡിക്കൽ സയൻസ് നിങ്ങളെ ഉപേക്ഷിച്ച ആൾക്കാരാണെങ്കിൽ, ഇന്നൊരു മെഡിക്കൽ ഡോക്ടറായിരുന്നു അവിടെ പ്രസംഗിച്ച് ഇംഗ്ലീഷ് സെഷനിൽ. അദ്ദേഹം ഡോക്ടർ ജോൺ തോമസ്. അദ്ദേഹം മെഡിക്കൽ ഡോക്ടറായിരുന്നു. MBBS കഴിഞ്ഞ് മെഡിക്കൽ ഡോക്ടറാണ്. പക്ഷേ അദ്ദേഹത്തിനിപ്പോൾ ഒരു ഇന്നൊരു സാക്ഷ്യം പറയുമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അസുഖം വന്ന് 3 ആഴ്ച കടന്നു. പക്ഷേ ആ ഡോക്ടർ പറഞ്ഞില്ല, എൻ്റെ ഉള്ളിൽ എനിക്ക് അസുഖം ഉണ്ടെന്ന് ആരോടും പറഞ്ഞില്ല. എല്ലാവരും ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സുഖമില്ല, ഒന്ന് അസുഖമാണെന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞാൽ ആ അസുഖം ഉണ്ടെങ്കിൽ തന്നെയും ആ വാഗോണ്ട് അക്സെപ്റ്റ് ചെയ്തില്ല. പ്രൈസ് ദ ലോർഡ്. അങ്ങനെ കർത്താവ് ക്രിയേറ്റീവ് മിറക്കിൾ. നമ്മൾ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. പ്രൈസ് ദ ലോർഡ്. അതുകൊണ്ട് നമ്മൾ ചുമ്മാതെയാണെങ്കിലും നമ്മുടെ ഭാവിക്കെതിരായിട്ട് നമ്മൾ ഒരു കാര്യം സംസാരിക്കരുത്. പ്രൈസ് ദ ലോർഡ്. അപ്പം നമ്മൾ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ അന്ധകാശക്തികൾ കേട്ടിരിക്കുക, നമ്മുടെ ജീവിതത്തിലേക്ക് അത് അഗൻസ്റ്റായിട്ട് വരാനായിട്ട്. അതാണ് സാത്താൻ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ചുറ്റും നിൽക്കുവാണ്. കാരണം നമ്മുടെ വായിൽ നിന്നൊരു വാക്ക് നമുക്ക് അഗൻസ്റ്റായിട്ട് നമ്മൾ പറയുന്ന നോക്കിയിരിക്കുക. ഇത് പിടിച്ച് ദൈവസന്നിധി ചെന്ന് ക്ലെയിം ചെയ്തിട്ട് നമ്മളെ തകർക്കാൻ ശ്രമിക്കും. അപ്പം നമ്മളെ എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും വാക്കുകൾ നമുക്കെതിരായിട്ട് പറഞ്ഞിട്ടോ, ബൈ ചാൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നെഗറ്റീവ് വേർഡ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മാത്യു 18:18 നമുക്ക് ഭൂമിയിൽ അഴിപ്പാനും കെട്ടുവാനും അധികാരം കർത്താവ് തന്നിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. അത് ഞാൻ ക്യാൻസൽ ചെയ്യുന്നു പറയണം. അങ്ങനെ ക്യാൻസൽ ചെയ്യുമ്പോൾ ക്രിയേറ്റീവ് മിറക്കൾ നടക്കും. നമ്മൾ തന്നെ നമ്മൾ പറഞ്ഞ് നെഗറ്റീവ് വേർഡ്സ് നമ്മൾ ക്യാൻസൽ ചെയ്ത് മാറ്റുകയെന്ന്. പ്രൈസ് ദ ലോർഡ്. അപ്പോൾ അതിലൂടെ കർത്താവിൻ്റെ അനുഗ്രഹത്തിന് ചാലുകൾ കർത്താവ് നമുക്ക് വെടിത്തരും. എത്ര കാര്യങ്ങൾ, അത്ഭുത പ്രവർത്തികൾ കർത്താവ് ഇങ്ങനെ ചെയ്യും നമ്മുടെ ജീവിതത്തിൽ. ഈ ദൈവം നമുക്കതാണ്, നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി കർത്താവ് തന്നിരിക്കുന്ന ഈ വേദവസവും സത്യവേദ പുസ്തകവും. പ്രൈസ് ദ ലോർഡ്. ഇതിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം വായിച്ച് കഴിയുവാണെങ്കിൽ, നമ്മൾ കുറച്ചൊക്കെ ധ്യാനിക്കാൻ ശ്രമിക്കുവാണെങ്കിൽ, പ്രൈസ് ദ ലോർഡ്, നമ്മൾ ഈ ലോകത്തിലെ ജയാളികളായിരിക്കും. ഒരു വ്യക്തിക്ക് നമ്മളെ തകർക്കാൻ പറ്റത്തില്ല. അതാണ് കർത്താവ് പറയുന്നത്. ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതാണ് പറയുന്നത്, തൻ നിങ്ങളോ അന്ധകാരത്തിലും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ പ്രവേശിപ്പിക്കാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയാണ്. കർത്താവിൻ്റെ തിരഞ്ഞെടുക്കേണ്ട പ്രത്യേക സ്പെഷ്യൽ പീപ്പിളാണ്. നിങ്ങളെ ഒരാൾ എന്തെങ്കിലും ചെയ്താൽ കർത്താവിന് പറഞ്ഞ് എൻ്റെ കണ്ണിൽ കൃഷിപ്പണി തുടരുന്നതാണ് കർത്താവ്. ഇതല്ലോ എൻ്റെ കണ്ണിൽ കൃഷി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെതിരായി വരുന്ന ഒരു എതിരാളികളിൽ ഒന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അത് അവരുടെ നാശത്തിനും നമ്മുടെ രക്ഷയ്ക്കുള്ള കർത്താവിൻ്റെ അടയാളമാണ്. ഇതല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ഒരു എന്ത് ആൾക്കാർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നിനെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടേണ്ട കാര്യമില്ല. കർത്താവ് എല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. പ്രൈസ് ദ ലോർഡ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായിട്ട് ചെയ്യും. നമ്മൾ ദുഷ്ടം ചിന്തിക്കും നമ്മളെ തകർക്കുമെന്ന്. പക്ഷെ കർത്താവ് ആ തകർച്ചയിലും നമുക്ക് നന്മയ്ക്കായിട്ട് അനുകൂലമായിട്ട് കർത്താവിൻ്റെ ഫേവർ, അതാണ് ഞാൻ പറയാനായിട്ട് ഉപയോഗിക്കുന്നത്, കർത്താവിൻ്റെ ഫേവർ. മറിയത്തിന് കർത്താവിൻ്റെ ഫേവർ ഉണ്ടായിരുന്നു. കൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി എന്ന് പറയും. കർത്താവ് നിന്നോടുകൂടെ, കർത്താവിൻ്റെ ഫേവർ മറിയത്തിൻ്റെ അടുത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മറിയം കർത്താവിനെ അനുസരിക്കുകയും അതുപോലെ കർത്താവിൻ്റെ കൃപ വരികയും ആ ദൈവപുത്രൻ മറിയത്തിലൂടെ ഉണ്ടാകുക, ബർത്തും കഴിഞ്ഞാൽ ഉണ്ടാകാനുള്ള കൃപ കർത്താവ് കൊടുത്തത്. അതാണ് കർത്താവ് കൊടുത്തത്, മറിയത്തിന് കൊടുത്തത്. മറിയത്തിന് എന്ന് പറഞ്ഞാൽ, നമ്മൾ കർത്താവിൻ്റെ ഫേവർ ഉണ്ടെങ്കിൽ, പ്രൈസ് ദ ലോർഡ്, കർത്താവിൻ്റെ ഫേവർ ഉണ്ടെങ്കിൽ നമ്മുടെ ശത്രുക്കൾ വേരി ഒന്നേ ശത്രുക്കൾ നമുക്ക് അനുകൂലമോ അല്ലെങ്കിൽ അവർ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടും. അവർ ഒന്ന് ലോകത്തിൽ നിന്ന് അല്ല, എന്തെങ്കിലും അവർ മാറിപ്പോകാനുള്ള വഴി കർത്താവ് ശരിയാക്കും. പ്രൈസ് അത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ബൈബിളിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. കർത്താവിനെതിരെ പ്രവർത്തിച്ച് അപ്പോസ്റ്റൽ പോൾ കർത്താവിനെ അനുകൂലമാക്കി കർത്താവ് എടുത്തു. നമുക്കറിയാം, കർത്താവ് അനുകൂലമാക്കി കർത്താവ് എടുത്തു. നശിച്ചു പോകാൻ ഇട വരുത്തിയില്ല കർത്താവ്. അത് കർത്താവിൻ്റെ ഹിതമാണ്. ദൈവമക്കൾക്കെതിരെ പ്രവർത്തിക്കുക ഏത് രീതിയിലാണ് കർത്താവിൻ്റെ ഹിതം എനിക്കറിയത്തില്ല. പിന്നെ അനനിയാസ് കർത്താവിനെതിരെ പ്രവർത്തിച്ചു. അനനിയാസ് സഫീറയും അവർ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. അതിപ്പം ദൈവമക്കൾക്കെതിരെ പ്രവർത്തി ആര് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ കർത്താവിനെതിരെ പ്രവർത്തിക്കുന്നത്. പക്ഷേ കർത്താവ് അവർക്ക് ഏത് രീതിയിലാണ് കർത്താവിനോട് ആക്ട് ചെയ്യുന്നത് എനിക്കറിയാം. അത് കർത്താവിൻ്റെ ഹിതമാണത് നമുക്കറിയാം. പക്ഷേ ആ കർത്താവ് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ടത് കൃഷിമണിയാണ് തുടങ്ങുന്നത്. കർത്താവ് സീരിയസ് ആയിട്ട് എടുക്കുക. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. അപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ,
കർത്താവിൻ്റെ വേലയിൽ ശക്തിപ്പെട്ട് നിൽക്കുന്ന ഒരാളും നിങ്ങൾ രചിക്കാൻ ഇടവരുത്തതില്ല. അവഹേളനം തന്നു കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ മായനിധിയോടുകൂടി നിങ്ങളധികം ആര് നിങ്ങളെ അപമാനിച്ച് കഴിഞ്ഞാൽ അത്യന്തം സന്തോഷിച്ച് നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കണം. സ്വർഗത്തിലോ, സ്വർഗത്തിൽ നമ്മുടെ പ്രതിഫലം വലുതായിരിക്കും. പ്രൈസ് ദ ലോർഡ്. എൻ്റെ നാമത്തെ പ്രതി നിന്ന് സഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നമുക്ക് മുമ്പേ മരിച്ചുപോയ ഒത്തിരി ആൾക്കാരുണ്ട്, പക്ഷേ നിന്ന് സഹിച്ചതിന് ഒറ്റ കാരണത്താൽ കർത്താവ് സ്വർഗരാജ്യത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് മുൻഗണന തരും. പ്രൈസ് ദ ലോർഡ്. ഹാല എല്ലാ നീതിമാന്മാരുടെയും മുമ്പിൽ വെച്ച് പാസ്റ്റർ ജോളി അല്ലവർ എന്നെ ഈ ഓൺലൈൻ വായിച്ച് ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് കർത്താവ് നമ്മളെ ഹോണ്ടർ ചെയ്യും. പ്രൈസ് ദ ലോർഡ്. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. പ്രൈസ് ദ ലോർഡ്. ഈ ഭൂമി ജീവിക്കുന്ന ഷോർട്ടസ്റ്റ് ലൈഫാണ് നമ്മുടെ. നമ്മൾ ചുരുങ്ങിയ കാലമാണ് ഭൂമി ജീവിക്കുന്നത്. എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരൊക്കെ 20 വയസ്സിൽ കൊറോണ വൈറസൊക്കെ വന്നു കഴിഞ്ഞപ്പം 30 വയസ്സ്, 15 വയസ്സ്, 40 വയസ്സ്, 60 വയസ്സൊക്കെ എല്ലാവരും മരിച്ചുപോയി. കുറേ പേരൊക്കെ ഇത്ര പേര് മാറ്റപ്പെട്ട ലോകത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ. അപ്പം 100 വയസ്സൊക്കെ ജീവിച്ചു കഴിഞ്ഞാലും കർത്താവിൻ്റെ കാഴ്ചപ്പാടിൽ നമ്മളൊക്കെ ചുരുങ്ങിയ ആയുസിലാണ് ലോകത്ത് ജീവിക്കുന്നത്. അധികം ലൈഫില്ല നമുക്ക്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കാനായിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഒരു അവസരമായത്. അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അത് നമ്മൾ ചെയ്തില്ല എങ്കിൽ കർത്താവിൻ്റെ ദാറ്റ് ഇസ് സിൻ എന്ന പാപമാണത്. നമ്മൾ ചെയ്യാതിരിക്കുന്ന പാപമാണത്. അത് നമ്മുടെ ഡ്യൂട്ടിയാണത്. അത് കർത്താവ് പറയുന്ന അതാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളും അന്ധകാരത്തിൽ നിന്ന്, ഒരു നാൾ നമുക്ക് കർത്താവിനെ അറിയത്തില്ലായിരുന്നു. ഒരു നാള് നമ്മൾ റോഡരിയിൽ കിടന്നത്, ഒരു നാള് നമ്മൾ രക്ഷിക്കോട് സ്നാനപ്പെട്ട വ്യക്തികളല്ലായിരുന്നു. കർത്താവിൻ്റെ കൃപ പ്രാപിപ്പാൻ യോഗ്യത ഇല്ലാത്ത വ്യക്തികളായിരുന്നു. പക്ഷേ കർത്താവിനെ അറിഞ്ഞ വഴിയായിട്ട് കർത്താവിനെ ദൈവരായിത്തീരിക്കാൻ നമുക്ക് യോഗ്യത കിട്ടി. നമ്മൾ അന്യരോ പരദേശികളല്ല, വിശുദ്ധരുടെ സഹഭവനന്മാരും ദൈവഭവനത്തിലെ അംഗങ്ങളാകുവാൻ കർത്താവ് നമ്മളെ ഇരുത്തി. പ്രൈസ് ദ ലോർഡ്. അങ്ങനെ വാക്തത്വത്തിൽ പരിശുദ്ധാത്മാവിനെല്ലാം മുദ്രയിട്ട് കഴിഞ്ഞു. പ്രൈസ് ദ ലോർഡ്. കർത്താവ് യേശുക്രിസ്തുവിനെ അറിഞ്ഞൊരു ഒറ്റ കാരണത്താൽ നമ്മൾ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടു. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ഭേദിയായി ഇരിക്കുന്ന യേശുക്രിസ്തുവിൽ നമ്മളും അവനോടുകൂടെ ഇരുത്തപ്പെട്ട് കഴിഞ്ഞു. പ്രൈസ് ദ ലോർഡ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഈ കർത്താവിനെ അറിയത്തില്ലാത്ത ആൾക്കാരെ പോലെ നമ്മൾ നശിച്ചു പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല. നമ്മൾ രക്ഷയിലേക്ക് നയിച്ച് രക്ഷയിലൂടെ നമ്മൾ നടന്നു നീങ്ങുവാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലോറി ടു ഗ്ലോറി, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് നമ്മൾ എല്ലാ ദിവസവും നടക്കുവാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നു. പ്രൈസ് ദ ലോർഡ്. അതാണ് കർത്താവ് ഇന്ന് ഫാസ്റ്റ് ജോളി നടക്കുമ്പോൾ എന്നെ വാച്ച് ചെയ്യുന്ന സിസ്റ്റർ ഷൈല, സിസ്റ്റർ ജീന, പ്രൈസ് ദ ലോർഡ്, ഒത്തിരി പേര് വാച്ച് ചെയ്യുന്നുണ്ട്. മാത്യു, പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. ക്ലവർ, അതിൻ്റെ ഒത്തിരി പേര് വാച്ച് ചെയ്യുന്നുണ്ടല്ലോ. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. എൻ്റെ സാം, പ്രൈസ് ദ ലോർഡ്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ പേര് പറഞ്ഞ് കർത്താവ് ഇങ്ങനെ പറയും. കർത്താവ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ അപ്പോയിൻ്റ് ചെയ്ത മകനാണ്. ദിസ് ഈസ് മൈ പേഴ്സൺ. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. ഐ ഹാവ് അപ്പോയിൻറ്റഡ് യു. ഞാൻ അപ്പോയിൻ്റ് ചെയ്ത ആളാണ്. എൻ്റെ നാമം പ്രകീർത്തിക്കാനായിട്ട് ഞാൻ അപ്പോയിൻ്റ് ചെയ്ത ആൾ. അപ്പോൾ ഒരു സിറ്റി പോവുകയാണെങ്കിൽ നിങ്ങൾ കർത്താനും നിങ്ങൾ പറയാണ്ട കാര്യമില്ല. ആൾക്കാർ നിങ്ങൾ അറ്റേ നിങ്ങൾ പറയുന്നത് കർത്താവ് തൻ്റെ ഏഞ്ചൽസിനെ അപ്പോയിൻ്റ് ചെയ്യും അവിടെ. പ്രൈസ് ദ ലോർഡ്. ദൂതഗണങ്ങളെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട അപ്പോയിൻ്റ് ചെയ്യും. പിന്നെ നിങ്ങൾ എന്തിനാണ് അവരെ നോക്കുന്നത്? അന്താരാഷ്ട്ര പ്രവർത്തനം അവർ നമ്മളെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ വചനം സ്പടിയത്തില്ല. അതാണ് ഈ ദുഷ്ടപിശാചികളുടെ ഏറ്റവും വലിയ തന്ത്രം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിൻ്റെ വചനം സ്പ്രെഡ് ചെയ്യുന്നത് നിർത്തിക്കണം. അപ്പം ഞാനൊക്കെ സീറ്റ് കർത്താവിൻ്റെ വചനം പ്രസംഗിക്കുമ്പോൾ ഇങ്ങനെയാണ് നിർത്തിക്കാനാണ് നോക്കുന്നത്. പ്രശ്നങ്ങളുണ്ടായി, അപ്പോൾ അറ്റാക്ക് ചെയ്യുന്ന രീതിക്ക് തന്നെ അവരെ കൊണ്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല. അവരെങ്ങനെ അറ്റാക്ക് ചെയ്യും? പ്രൈസ്തോ. കർത്താവിൻ്റെ അഭിഷേകത്തിൽ നിൽക്കുന്ന അഭിഷേകത്തിനെ എങ്ങനെ അന്താരശക്തി ദേഹത്ത് തൊടും? പ്രൈസ് ദ ലോർഡ്. അതാണ് വിത്ത് ദ വിക്കഡ് വൺ കനോട്ട് ടച്ച് അവർ ബോഡി. അതാണ് പറയുന്നത്. അന്ധകാരശക്തി നമ്മളെ കണ്ണുരുട്ടും ആൾക്കാർ വഴിയായിട്ട്. പക്ഷേ കർത്താവിൻ്റെ അഭിഷേകത്തിൽ നിൽക്കുന്ന അഭിഷേകത്തിനെ തൊടാൻ പറ്റത്തില്ല. കർത്താവിൻ്റെ അഭിഷേകത്താൽ, കൃപയാൽ നമ്മൾ പൊതിഞ്ഞ് നിൽക്കുകയാണ്. ഈ ഒറ്റ കാരണത്താൽ കർത്താവിൻ്റെ വചനം ആര് സ്പ്രെഡ് ചെയ്യുന്നുണ്ടോ നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങൾ ഒരു പട്ടി നിങ്ങൾ താന്ന് കൊടുക്കരുത്. നിങ്ങൾ ഇന്നലെ ചെയ്തുവെങ്കിൽ ഇന്നും ചെയ്യണം. പ്രൈസ് ദ ലോർഡ്. നമ്മളെ പ്രശ്നങ്ങൾ മാറിയിട്ട് നമ്മൾ കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കാൻ നിൽക്കും. നാളെ എനിക്ക് കടബാരം എന്ന് മാറിയിട്ട് പ്രഘോഷിക്കാം. ഒരു വീടെടുത്തിട്ട് പ്രഘോഷിക്കാം. പ്രൈസ് ദ ലോർഡ്. ഒരല്പം കൂടെ പൈസ കിട്ടിയിട്ട് കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കാനോട് പോവാം. ഒരിക്കലും നടക്കത്തില്ല. പൈസ ഉണ്ടാകത്തുമില്ല, നമ്മൾ കർത്താവിനെ പ്രഘോഷിക്കത്തുമില്ല. വീടെടുക്കത്തുമില്ല, കർത്താവിനെ പ്രഘോഷിക്കത്തുമില്ല. പ്രശ്നം മാറത്തുമില്ല, കർത്താവിനെ പ്രഘോഷിക്കത്തുമില്ല. കർത്താവിനെ പ്രഘോഷിക്കണമെങ്കിൽ പ്രശ്നങ്ങളുടെ നടുവിൽ പ്രഘോഷിക്കണം. പ്രൈസ് ദ ലോർഡ്. സമയമില്ലാത്ത സമയത്ത് സമയം കണ്ടെത്തി പ്രഘോഷിക്കണം. ബസ് കയറാൻ പോകുന്ന ആൾക്കാർ നിങ്ങൾ ജോലിക്ക് പോവുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ് ബസ് നിങ്ങൾക്ക് സമയം കിട്ടുമല്ലോ. പ്രൈസ് ദ ലോർഡ്. ബസ് സ്റ്റോപ്പിൽ നിൽക്കാൻ സമയം കിട്ടുമല്ലോ. ഒരു 5 മിനിറ്റ് ആ ദൈവം യേശുക്രിസ്തു ജീവിക്കുന്നു എന്ന് പറയാനായിട്ട് 3 മിനിറ്റ് നിങ്ങൾക്ക് വാവുകൊണ്ട് പറയാൻ കിട്ടുമല്ലോ. സമയം ഉണ്ടാക്കി പ്രസംഗിക്കാൻ പറ്റുമല്ലോ. എല്ലാവരും അങ്ങനെയൊന്ന് പ്രസംഗിച്ചു നോക്കി. എല്ലാവരും അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമായി സമയമുണ്ട് കർത്താവിനെ പ്രഘോഷിക്കാൻ.
ഈ രക്ഷയിലേക്ക് അനേകം പേര് ഈ രക്ഷ അനുഭവാനായിട്ട് നമുക്ക് അറിയിപ്പാനായിട്ട് നമുക്ക് സമയമുണ്ട്, അറിയിക്കുവാനായിട്ട് നമുക്ക് സമയമുണ്ട്. ക്രൈസ്തൻ ലോഡ്, ക്രൈസ്തൻ ലോഡ്. ഒന്നുമില്ല എങ്കിൽ, ആരുമില്ല എങ്കിലും ചുമ്മാ റോട്ടിൽ ഇറങ്ങിയിട്ട് ഒരു അധ്യായം ബൈബിളൊന്ന് വായിച്ച് നമ്മുടെ വായിൽ നിന്ന് പുറപ്പെട്ട വചനം ഫലം പുറപ്പെടുവിക്കാതെ, ഫലം ഉണ്ടാക്കാതെ തിരിച്ചു വരത്തില്ല. പ്രൈസ് ദി ലോർഡ്. ഇത് അന്തരീക്ഷത്തിൽ കൂടെ ഇങ്ങനെ നടക്കും, എവിടെയെങ്കിലും ചെന്ന് ഫലമുണ്ടാക്കും. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ പ്രൈസ് ദി ലോർഡ്. അതുകൊണ്ട് എല്ലാവരും ചുമ്മാ ഇരുന്ന് വചനം വായിക്കാനല്ല ഞാൻ പറയുന്നത്, നമ്മൾ പുറത്തിറങ്ങി സാധിക്കുന്ന പോലെ സമയം കണ്ടെത്തി കർത്താവിനോട് നിൽക്കണം. കർത്താവ് അതിനു വേണ്ടി നമ്മൾ ചെരിക്കുന്നത്. അതാ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളും അന്ധകാരത്തിനും തന്നെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ സൂക്ഷിപ്പിക്കാൻ തകവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. കർത്താവ് പറഞ്ഞിരിക്കുന്നത് എൻ്റെ സ്വന്തം ആളാണെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നത്. പ്രൈസ് ദി ലോർഡ്. നമ്മൾ അന്യരൊന്നുമല്ല, എൻ്റെ സ്വന്തം മകനാണെന്നാണ് കർത്താവ് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെൻ്റെ സ്വന്തം മകളാണെന്നാണ് കർത്താവ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, കർത്താവ് നമ്മളെക്കുറിച്ച് ഇത്രമാത്രം അനുഗ്രഹമായിട്ട് നമുക്ക് ഫേവറായിട്ട് സംസാരിക്കുമ്പം ഈ ദൈവത്തിന് ഫേവറായിട്ട് സംസാരിക്കുമെന്ന് നമ്മൾ കണ്ടെത്തണം എല്ലാ ദിവസവും. പ്രൈസ് ദി ലോർഡ്. ഈ ദൈവം സർവശക്തനാണ്, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, സമാധാന പ്രഭു, നിത്യപിതാവ്, നമ്മൾ അത്ഭുത പ്രവൃത്തി മാത്രം ചെയ്യുന്ന ദൈവം. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. അതുപോലെ തന്നെ കർത്താവിനെ തള്ളിക്കളഞ്ഞ പത്രോ പൗലോസ് പേരും കർത്താവിനും അറിഞ്ഞു കഴിഞ്ഞപ്പം അപ്പോസ്തല പ്രവൃത്തി 14-ാം അധ്യായത്തിൽ പ്രൈസ് ദി ലോർഡ്, അമൂഢനായ വ്യക്തിക്ക് സൗഖ്യം കൊടുത്തു, സൗഖ്യം കൊടുത്തു അപ്പോസ്തല പോളിലൂടെ. ആ തള്ളിക്കളഞ്ഞ വ്യക്തി, കർത്താവിനെ പ്രോസിക്യൂട്ട് ചെയ്ത ആ വ്യക്തിയെ, പ്രോസിക്യൂഷൻ എന്ന് വെച്ചാൽ കർത്താവിനെ പ്രോസിക്യൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവജനത്തെ പ്രോസിക്യൂട്ട് ചെയ്ത, കർത്താവിനെ പ്രോസിക്യൂട്ട് ചെയ്തതായിട്ട് കർത്താവ് പറയുന്നത്, ആ വ്യക്തിയെ കർത്താവ് പിടിച്ച് ദൈവവചനത്തിന് വേണ്ടി നിർത്തി. ആ പൗലോസാണ് എത്ര ലേഖനങ്ങൾ എഴുതി, അപ്പോസ്തല പിന്നെ റോമക്കത്ത് ലേഖനം, ഫസ്റ്റ് കൊരിന്ത്യൻസ്, സെക്കൻഡ് കൊരിന്ത്യൻസ്, ഫിലിപ്പീൻസ്, പ്രൈസ് ദി ലോർഡ്. അതേപോലെ തന്നെ കൊളോസ്യക്കാരുടെ ലേഖനം, കൊളോസ്യരുടെ ലേഖനം, അതേപോലെ തന്നെ ഗലാത്യക്കാർക്ക് ലേഖനം, പ്രൈസ് ദി ലോർഡ്. എത്ര എത്ര ലേഖനം എഴുതി, ഇതെല്ലാം ഫിലിപ്പർക്ക് ലേഖനമൊക്കെ എഴുതിയത് ജയിലിൽ കിടന്നുകൊണ്ടാണ് എഴുതിയത്. തിമോത്തിയസ് ലേഖനമൊക്കെ എഴുതിയത് ജയിലിൽ കിടന്നുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ, നമ്മളെന്ത് വെച്ച് കഴിഞ്ഞാൽ, കർത്താവിൻ്റെ വചനം നമ്മൾ, ആ പൗലോസ് എത്രമാത്രം പീഡ സഹിച്ചു, അവിടെയെല്ലാം കർത്താവിൻ്റെ ആ മഹത്വം വെളിപ്പെടുവായിരുന്നു. ഇന്ന് ആരൊക്കെ കർത്താവ് വചനത്തെ പ്രതി ആരൊക്കെ കർത്താവിൻ്റെ എത്ര അല്പമെങ്കിലും ക്ലേശം സഹിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് സഹിക്കുന്നുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ, അത് കർത്താവ് നിങ്ങൾക്ക് മഹത്വത്തിനായിട്ട് മാറ്റും. ഇവിടെ വെച്ച് തന്നെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. വരുവാനുള്ള കാലത്ത് നിത്യജീവനം ഇവിടെ വെച്ച് തന്നെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകം അറിയണം കർത്താവിൻ്റെ വചനം എടുത്ത ഒറ്റ കാരണത്താൽ നിങ്ങൾ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചു എന്ന് ജാതികൾ പറയത്തക്ക രീതിയിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. അങ്ങനെയായിരുന്നു അബ്രഹാം. അബ്രഹാം അനേകം സമ്പത്തുണ്ടായിരുന്നു, ആടുമാടുകളുണ്ടായിരുന്നു, ഒട്ടകമുണ്ടായിരുന്നു, ക്രൈസ്തവ കഴുത്തുകളുണ്ടായിരുന്നു, അത് യാക്കോബിനുണ്ടായിരുന്നു, ക്രൈസ്തവ. അബ്രഹാം ലോത്തും തമ്മിൽ വഴിതിരിഞ്ഞപ്പോൾ അബ്രഹാം ഫലപുഷ്ടിയില്ലാത്ത സ്ഥലം തിരഞ്ഞെടുത്തു. അങ്ങനെയാണ്, പക്ഷേ ഫലപുഷ്ടിയാണ്. അപ്പം ലോത്ത് പോയത് ഫലപുഷ്ടി ആ സ്ഥലമാണ് ലോത്ത് പോയത്. അപ്പോൾ എങ്ങനെ വെച്ചാൽ, ഒന്നുമില്ലാതെ പോയ അബ്രഹാം എല്ലാ ഉണ്ണവും പോയ ലോത്തിനെ തിരിച്ചു കൊണ്ടുവന്നു, എല്ലാ ഉണ്ണായിട്ട് തിരിച്ചു കൊണ്ടുവന്നു. അതാണ് കൃപയുള്ള വ്യക്തി കാല് കുത്തിക്കഴിഞ്ഞ കർത്താവ് അനുഗ്രഹമാക്കും. നമ്മളിപ്പോൾ കർത്താവിനെ അറിഞ്ഞൊരു വ്യക്തി എവിടെ കാല് കുത്തിയാലും മരുഭൂമിയിൽ നിങ്ങൾക്ക് സമൃദ്ധി ലഭിക്കും, അത് അനുഗ്രഹമായിട്ട് മാറ്റും. അതാണ് ദൈവമക്കൾ നിങ്ങളായിരിക്കുന്ന അവസരത്തിൽ നിങ്ങൾ ബുദ്ധിമുട്ടരുത്. നിങ്ങളെ കൃപ ലഭിച്ച ദൈവമക്കളാണോ നിങ്ങൾ കാല് കുത്തി എവിടെ കാല് വെച്ചായാലും കർത്താവ് അനുഗ്രഹിക്കും. പ്രൈസ് ദി ലോർഡ്. അതാണ് നമ്മുടെ കർത്താവ്. പ്രൈസ് ദി ലോർഡ്. അതാണ് ഇസാക്ക് ക്ഷാമകാലത്ത് വിതച്ചു, ആ ലോകം മൊത്തം ചിന്തിച്ചു, ഇസാക്കിനോട് പറഞ്ഞു, ആ രാജ്യം മൊത്തം പറഞ്ഞ് ജീവിക്കാൻ നോക്കിയ ക്ഷാമകാലമാണ്. പക്ഷേ ഇസാക്ക് അബ്രഹാമിൻ്റെ സന്തതിയായിരുന്നു, വാക്തത്വത്തിൽ ജനിച്ച മകനായിരുന്നു, വിശ്വാസത്തിൽ നടന്നായിരുന്നു എൻ്റെ പിതാവ്, ഇസാക്ക് കണ്ടു. പ്രൈസ് ദി ലോർഡ്. ആ ഇസാക്ക് എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഈ ക്ഷാമകാലത്ത് ദേശം മൊത്തം അവർ നെഗറ്റീവായിട്ട് ചിന്തിച്ചപ്പോൾ, ഞാൻ ഇവിടെ നിന്ന് മാറ്റപ്പെടുന്ന ചിന്തിച്ചപ്പം, ഇസാക്ക് ചിന്തിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ, അങ്ങനെയല്ല, ഈ ക്ഷാമകാലമാണ് കർത്താവ് എനിക്ക് അനുഗ്രഹം തരുന്നത്. അങ്ങനെ ഇസാക്ക് കർത്താവിൻ്റെ ആ വിശ്വാസത്താൽ വിതച്ചു, 100 മേനിയായി ആണ്ടി കൊയ്തു. പ്രൈസ് ദി ലോർഡ്. നമ്മളാണ് ഈ അബ്രഹാമിൻ്റെ മക്കളാണ്, വിശ്വാസികളാണ് അബ്രഹാമിൻ്റെ മക്കൾ. പ്രൈസ് ദി ലോർഡ്. ഇന്ന് സിറ്റുവേഷൻ എഗൈൻസ്റ്റ് ആണെങ്കിൽ നമ്മൾ കിട്ടും എന്ന രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് നീങ്ങണം. ജയം നമ്മുടെ തന്നെയായിരിക്കും. പ്രൈസ് ദി ലോർഡ്. നമ്മൾ ജയാളിയായിട്ട് നടക്കും. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണം. പ്രൈസ് ദി ലോർഡ്. ഷേക്ക് ദി നേഷൻസ്, ജോളി ലാസർ ഷേക്ക് ദി നേഷൻസിൻ്റെ പേജ് എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു. എൻ്റെ ഓൾറെഡി ഫേസ്ബുക്ക് അക്കൗണ്ട് ഉള്ള 5000 ഫ്രണ്ട്സ്, അതിന് ഫ്രണ്ട്സിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവരും ഞാനിപ്പം എങ്ങനെയാണ് കുറേ പേർക്ക് ഡിലീറ്റ് ആവും. പ്രൈസ് ദി ലോർഡ്. അപ്പോൾ എന്നെ ഞങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് ഞാൻ ഉത്സാഹിപ്പിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. ഒത്തിരി പേരുണ്ട്, വെയ്റ്റിംഗ് ലിസ്റ്റിലാണ് അക്സെപ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരെയും ലൈക്ക് ചെയ്യാൻ, ജോളി ദാസ ഷെയ്ക്ക് ദി നേഷൻ പേജ് വഴിയായിട്ടാണ് ഞാൻ പ്രീച്ച് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ബൈബിൾ മെസ്സേജ് കിട്ടാൻ, എൻ്റെ സ്ട്രീറ്റ് പ്രീച്ചിങ് എല്ലാം ഈ പേജ് വഴിയായിട്ട്,
ഈ പേജ് ലൈക്ക് ചെയ്യാനായിട്ട് എല്ലാവരും യേശു ക്രിസ്തുവിൽ ഞാൻ ഉത്സാഹിപ്പിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. എല്ലാവരും ഇന്നോട്ടാരും ഒരു കാരണവശാലും നമ്മൾ ലജ്ജിക്കരുത്, ഒരു കാരണവശാലും നമ്മൾ ആകുലപ്പെടരുത്. നമ്മൾ ദൈവവചനം വാഗുകൊണ്ട് പറയണം. ഈ വചനം നമ്മൾക്ക് കൃപ തരും, ഈ വചനം ശക്തി തരും, ഈ വചനം ക്രിയേറ്റീവ് മാർക്കൾ നമുക്ക് തരും. പ്രൈസ് ദി ലോർഡ്. അപ്പോൾ എല്ലാവരും ദൈവം എനിക്ക് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കും. പിതാവെ നന്ദിയോടെ സ്തുതിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഈ വചനം കേട്ട ഓരോ വ്യക്തിയും കർത്താവെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും കർത്താവെ ഈ വചനത്തിൻ്റെ ആഴങ്ങൾ എല്ലാവരും കൊടുക്കണം, വിശ്വാസം കൊടുക്കണം കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇൻ ജീസസ് നെയിം ഐ പ്രേ. ആമേൻ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. ഗോഡ് ബ്ലെസ് യു. നാളെ ഹാർവെസ്റ്റ് ടി വിയിൽ ഞാൻ പ്രസംഗിക്കുന്നുണ്ട്, 5 മണിക്ക് ഇന്ത്യൻ ടൈം, 5 മണിക്ക് യു കെ ടൈം, 12:30 PM. പ്രൈസ് ദി ലോർഡ്. യു എസ് ടൈം 7:30 AM, യൂറോപ്പ് 1:30 PM. പ്രൈസ് ദി ലോർഡ്. അതേപോലെ മിഡിൽ ഈസ്റ്റ് ദുബായ് ടൈം 3:30 PM. ഓക്കെ, എല്ലാവരെയും വാച്ച് ചെയ്യാനായിട്ട് കർത്താവിൽ സാധിക്കുന്നു. ഗോഡ് ബ്ലെസ് യു.